തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങുകയാണ് നമ്മൾ. ഉടൻ തന്നെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് അതിന്റെ ആരവം അടങ്ങുമ്പോഴേക്ക് പൊതു തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളാവും. ന്യൂസ് 18 കേരളവും തെരഞ്ഞെടുപ്പുകൾക്ക് സജ്ജമായിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കേരളം പറയുന്ന രാഷ്ട്രീയം എന്താണെന്ന് ചർച്ച ചെയ്യുന്ന ന്യൂസ് 18 കേരളം പൊളിറ്റിക്കൽ കോൺക്ലേവിന് ഇന്ന് തിരുവനന്തപുരത്ത് തുടക്കമാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടി. കേരളത്തിൽ ഇടതുമുന്നണി സർക്കാരിന്റെ ഭരണ തുടർച്ച. ഇങ്ങനെ നിരവധി രാഷ്ട്രീയ സംഭവങ്ങളിലൂടെയാണ് സമകാലിക കേരളം കടന്നുവന്നത്. ഇനി പുതുപ്പള്ളിയിലെ തെരഞ്ഞെടുപ്പംഗം, അടുത്ത വർഷം രാജ്യമാകെ വിധിയെഴുത്ത്. കേരളത്തിലെ രാഷ്ട്രീയവും തെരഞ്ഞെടുപ്പുകളുടെ സാഹചര്യവും ചർച്ച ചെയ്യാൻ ന്യൂസ് 18 കേരളം വേദിയൊരുക്കുകയാണ്. വിവിധ മേഖലകളിലെ പ്രഗത്ഭരെ അണിനിരത്തിക്കൊണ്ടുള്ള പൊളിറ്റിക്കൽ കോൺക്ലേവുകളാണ് ആദ്യം. ഒന്നാമത്തെ പൊളിറ്റിക്കൽ കോൺക്ലേവ് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കും. വൈകിട്ട് 5 ഓബൈ തമാരയിൽ നടക്കുന്ന കോൺക്ലേവിൽ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ എന്നിവർ പങ്കെടുക്കും. തലസ്ഥാനത്തെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, ബിസിനസ് രംഗങ്ങളിലെ പ്രമുഖരുമായി ഇവർ സംവദിക്കും. ന്യൂസ് 18 കേരളം സീനിയർ എഡിറ്റർ മഞ്ജുഷ് ഗോപാൽ മോഡറേറ്റർ ആയിരിക്കും. ഇതിന്റെ തുടർച്ചയായി മറ്റു നഗരങ്ങളിലും വിവിധ വിഷയങ്ങളിൽ കോൺക്ലേവുകൾ സംഘടിപ്പിക്കും. സമൂഹത്തിലെ ഓരോ മേഖലയെയും അവയുടെ പ്രശ്നങ്ങളെയും പ്രതീക്ഷകളെയും വിലയിരുത്തുകയും പരിഹാര നിർദ്ദേശങ്ങൾ സ്വരൂപിക്കുകയുമാണ് പൊളിറ്റിക്കൽ കോൺക്ലേവിലൂടെ ന്യൂസ് 18 കേരളം ലക്ഷ്യമിടുന്നത്. ഇന്ന് നടക്കുന്ന ആദ്യ പൊളിറ്റിക്കൽ കോൺക്ലേവ് വൈകിട്ട് 5 മുതൽ ന്യൂസ് 18 കേരളം ചാനലിൽ കാണാം. ഇനി തെരഞ്ഞെടുപ്പ് കാലം, ചർച്ച ചെയ്യപ്പെടേണ്ടത് രാഷ്ട്രീയം, കേരളം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ത്, ദൗത്യം ഏറ്റെടുക്കുന്നു ന്യൂസ് 18 കേരളം. 3 ദിശകൾ, 3 ആശയങ്ങൾ ഒരേ വേദിയിൽ സംഗമിക്കുന്നു. കേരള രാഷ്ട്രീയത്തിലെ അധികായർ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ മാസ്റ്റർ, MLA, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, MLA, BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ന്യൂസ് 18 കേരളം പൊളിറ്റിക്കൽ കോൺക്ലേവ് 2023. വൈകി വന്ന പ്രേക്ഷകരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഇന്ന് വൈകിട്ട് 5 മുതലാണ് ന്യൂസ് 18 പൊളിറ്റിക്കൽ കോൺക്ലേവ് തത്സമയം ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. പ്രേക്ഷകരെന്തായാലും ആ സമയം മുതൽ, ഇപ്പോൾ മുതൽ ആ സമയം വരെ ഞങ്ങൾക്കൊപ്പം തുടരണം. ഇനി നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോവാം. മോൻസൺ ബാബു.